मैत्रीं भजत अखिलजयत्री मैत्रीं भजत अखिलजयत्री आत्मदेव परानपि पश्यत आत्मदेव परानपि पश्यत युद्धं त्यजत स्पर्धां त्यजत युद्धं त्यजत स्पर्धां त्यजत त्यजत परेष क्रममाक्रमणम् जननी पृथिवी कामदुःखास्ते जननी पृथिवी कामदुःखास्ते जनको देवः सकलदयालु जनको देवः सकलदयालु दाम्यतदत्त दयत्वं जनक दाम्यतदत्त दयत्वं जनक श्रेयो भूयात् सकलजनानां श्रेयो भूयात् सकलजनानां श्रेयो भूयात् सकलजनानाम्. മൈത്രി സൗഹാർദ്ദവും വിനയവും എന്നും ജനങ്ങളുടെ ലോകത്തിൻ്റെ ഹൃദയത്തെ വെല്ലുവാൻ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ് അതിൻ്റെ ആദ്യ വരി പറയുന്നത്. ബാക്കിയുള്ളത് പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നില്ല, കുറെയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്കറിയാം. യുദ്ധം ത്യജിക്കുക, അധികാരത്തിന് വേണ്ടിയുള്ള അനാവശ്യ മത്സരം ത്യജിക്കുക, ഒപ്പം ദാമ്യത ദത്ത ദയത്വം ജനത എന്നുള്ള ഒരു വരിയുടെ മാത്രം ഞാൻ അർത്ഥം ഒന്നുകൂടി പറയാം. ഈ ലോകം, ഈ ഭൂമി, സർവേശ്വരൻ ഏറ്റവും അധികം കരുണയുള്ളവനാണ്. എല്ലാ മതങ്ങളും പറയുന്നത് പോലെ ഏറ്റവും അധികം കരുണയുള്ളവനാണ്. അതിൽ ദാമ്യത എന്നാൽ സ്വയം ഒരു നിയന്ത്രണം ഉണ്ടാവുക, നമ്മൾ ചിലവഴിക്കുന്നതിൽ സ്വയം ഒരു നിയന്ത്രണം ഉണ്ടാവുക. ദത്ത ദാനം ചെയ്യുക എന്നുള്ളത്, ദയാലുവായി ജീവിക്കുക എന്നുള്ള 3 കാര്യങ്ങൾ മാത്രം മനസ്സിൽ എന്നും സൂക്ഷിച്ചാൽ ഈ ഭൂലോക ശ്രേയസ്സോടുകൂടി, ഐശ്വര്യത്തോടുകൂടി, സമൃദ്ധിയോടുകൂടി ജീവിക്കുവാൻ, നമുക്ക് ഒത്തൊരുമയോടുകൂടി ജീവിക്കുവാൻ സാധിക്കും.